എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നിങ്ങൾ ഇൻട്രോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുന്നതാണ്. ഞാൻ ചെയ്യാൻ ഡോർ അലാറം ചെയ്യാൻ പോകണം. ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പോവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതിന് ആദ്യമായിട്ട് വേണ്ട കാർഡ്ബോർഡ് കഷ്ണമാണ്. പിന്നെ വേണ്ടത് നമുക്കൊരു ഗ്ലാസ് വേണം. പിന്നെ ഒരു ഹൈ വാട്ട് ബാറ്ററിയും കണക്ടറും വേണം. പിന്നെ വേണ്ടത് ഒരു DC മോട്ടർ വേണം, മിനി മോട്ടർ. ഒരു സാധാരണ നമ്മുടെ ഡ്രസ്സൊക്കെ അഴിയിലിടുന്ന ക്ലിപ്പ് വേണം. നമ്മൾ ഗ്ലാസിൻ്റെ മൂടിയുടെ അളവിൽ 2 വട്ടം വരച്ചെടുത്തിട്ടുണ്ട്. ആ വട്ടം നമുക്ക് കട്ട് ചെയ്തെടുക്കാം ബേസ് ബോർഡിൽ. പിന്നെ കട്ട് ചെയ്ത് ചെറിയ PVC പൈപ്പിൻ്റെ കഷ്ണം നമ്മൾ ആ ഒരു വട്ടത്തുമ്പോൾ വെച്ചൊട്ടിക്കാം. ഫ്ലെക്സ്ക്യൂക്ക് വെച്ചൊട്ടിക്കുക, വേഗം ഒട്ടും. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വശവും നമുക്ക് ഒട്ടിക്കണം. അതേപോലെ തന്നെ കമത്തി വെച്ചിട്ട് മറ്റേ ഭാഗത്തും വെച്ച് വശം വെച്ച് ഒട്ടിക്കാം. അപ്പോൾ ആ ഭാഗവും പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്ത് ചെയ്യണമെന്ന് എന്താണെന്ന് വെച്ചാൽ നേരത്തെ എടുത്ത് വെച്ച ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസിൻ്റെ ആ വട്ടത്തിൻ്റെ മുകളിൽ കുറച്ച് പശ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഗ്ലാസിനകത്തേക്ക് ഒട്ടിച്ച് നോക്കാം. ഇതേപോലെ തന്നെ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. ഇത് ഗ്ലാസിനകത്തേക്കായിട്ട് കുറച്ച് അമർത്തി പിടിക്കുമ്പോൾ ഗ്ലാസിനകത്ത് ഒട്ടുന്നതാണ്. ഇപ്പോൾ ഒട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എടുത്ത് വെച്ചാൽ ഒരു ബേസ് ബോർഡിൻ്റെ കഷ്ണം എടുക്കുക. ബേസ് ബോർഡിൻ്റെ കഷ്ണത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയി വെച്ചിട്ട് മുകളിൽ കുറച്ച് പശ അപ്ലൈ ചെയ്തിട്ട് അത് ഒട്ടിച്ച് വെക്കുക. ഗ്ലാസ് തുമ്മ വിട്ട് പോയാൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. നേരെ നിന്നൂറും ഗ്ലാസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത നാൾ വേണമെന്ന് വെച്ചാൽ മിനി മോട്ടർ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിനി മോട്ടർ എടുക്കാം. സാധാരണ ഒരു മിനി മോട്ടർ എടുക്കുന്നത്. ആ മിനി മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു മിനി മോട്ടറിൻ്റെ അളവിൽ കാർഡ്ബോർഡ് കഷ്ണം നേരെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മിനി മോട്ടർ കുറച്ച് കയറ്റി വെക്കാം. അപ്പോൾ കാർഡ്ബോർഡിൻ്റെ പുറത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുമേ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. മിനി മോട്ടർ നമുക്ക് കറക്റ്റ് വെച്ച് ഒട്ടിക്കാം. ഒട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ വെച്ച കാർഡ്ബോർഡിൻ്റെ 2 വക്കും ഒന്ന് വളക്കാം. നേരെ മിനി മോട്ടർ നേരെ മുകളിലേക്ക് വളച്ച് കഴിഞ്ഞിട്ട് നല്ല വളക്കാം. സൂക്ഷിച്ച് വളക്കണം, നമ്മൾ ഒടിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ 2 സൈഡിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. അപ്പോൾ കാർഡ്ബോർഡ് അങ്ങനെ നിന്നോളും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരത്തെ എടുത്ത് വെച്ചാൽ ഹൈ വാട്ടിൻ്റെ കണക്ടർ എടുക്കുക. ആ കണക്ടറിൻ്റെ 2 സൈഡും ബാറ്ററിയുമല്ല DC മോട്ടറുമ്പോൾ ഷോൾട്ട് ചെയ്ത് പോകുക. നമ്മൾ ഷോൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കറക്കി നോക്കാം. അപ്പോൾ കണക്ഷൻ കറക്റ്റാണ്, വർക്കാവുണ്ട്, മോട്ടർ വർക്കിങ്ങാണ്. നമുക്ക് അടുത്ത് നേരത്തെ ഉണ്ടാക്കി വെച്ച കാർഡ്ബോർഡിലേക്ക് ആ മോട്ടർ ഒട്ടിച്ച് നോക്കാം. നമ്മൾ ഇങ്ങനെ ബേസ് ബോർഡ് വെച്ചാൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടർ വൈബ്രേഷൻ കൊണ്ട് അത് ലൂസായി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ കാർഡ്ബോർഡ് വെച്ചാണ്. കാർഡ്ബോർഡ് വെച്ച് കഴിഞ്ഞാൽ 2 സൈഡിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. രണ്ട് സൈഡും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്തെന്താണെന്ന് വെച്ചാൽ ചെറിയ ഞെട്ടിൻ്റെ കഷ്ണം എടുക്കാം. ഞെട്ട് പോലത്തെ ഒരു കഷ്ണം എടുക്കാറുണ്ട്. അത് നമുക്ക് ആ മിനി മോട്ടറിൽ ഫിറ്റ് ചെയ്യാനുള്ള. അപ്പോൾ ചെറിയ ത്രെഡും എടുക്കാം. ആ ത്രെഡ് നമുക്ക് 2 അഴയിലാക്കി എടുക്കാം. എടുത്തിട്ടുണ്ട്. ആ ഞെട്ടിൻ്റെ അകത്തേക്ക് കൊടുത്തിട്ട് നമുക്ക് 2 കെട്ട് കെട്ടാം. അപ്പോൾ കെട്ടിയിട്ടുണ്ട്. കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ആ ത്രെഡ് ഗ്ലാസുമ്മ മുട്ടി നിൽക്കുന്ന വിധത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ മിനി മോട്ടറിൻ്റെ ആക്സിലുമ്മ ചുറ്റി വെക്കാം. ബാക്കിയുള്ള നൂല് ചുറ്റിക്കഴിഞ്ഞാൽ പിടിക്കണം. പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. നമുക്ക് അതുമ്മ വെച്ച് കെട്ടാൻ പറ്റില്ല. അതിൻ്റെ പിന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ നിന്ന് വിട്ടും പോയില്ല, സ്ട്രോങ് ആയിട്ട് നിന്നോളൂ. ഇത് കഴിഞ്ഞാൽ അമ്മ നേരത്തെ എടുത്ത് വെച്ച കെട്ടും മറ്റേ ഞെട്ടും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. നമ്മൾ ചെറിയ 2 കഷ്ണം വയറെടുക്കാം. ആ വയർ നമ്മൾ ക്ലിപ്പുമ്മിലേക്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. ക്ലിപ്പുമ്മ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒട്ടിക്കുക. 2 വയറും അതൊന്ന് ഊരെടുത്തിട്ട് 2 സൈഡിലായിട്ട് ഫിറ്റ് ചെയ്യാം. അങ്ങനെ വെച്ച് ഫ്ലെക്സ്ക്യൂക്ക് വെച്ച് ഒട്ടിക്കാം. അപ്പോൾ ഇതിൻ്റെ തുമ്പ് നമുക്ക് ആ ക്ലിപ്പിൻ്റെ മുട്ടി നിൽക്കുന്ന ഭാഗത്തേക്ക് അകത്തേക്ക് ആക്കി വെക്കാം. ഇതുപോലെ വെക്കുക.
അമ്മരുമ്മ അകത്ത് ഫോക്കസ് ആവണ്ട വേണ്ട അകത്തമ്മ. അപ്പം അമ്മരുമ്മ 2 വയർ തമ്മിൽ കണക്റ്റാണ് സെറ്റ് ചെയ്യുക. അമ്മരുമ്മ 2 വയർ തമ്മിൽ കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അടുത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉണ്ടാക്കി വെച്ച ക്ലിപ്പ് നമുക്ക് ബേസ് ബോർഡിലേക്ക് ഫിറ്റ് ചെയ്യാം. ബേസ് ബോർഡ് ഒരു മൂലയിലേക്ക് പകുതി വശം പുറത്തേക്കായി നിൽക്കണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. നമുക്ക് ഏത് വശം വേണമെങ്കിൽ ഒട്ടിക്കാം. ഡബിൾ സ്റ്റാപ്പിൾ അത് വെച്ച് ഒട്ടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കാം. ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചും സ്ട്രോങ്. അതിൻ്റെ പേരെ ഞാൻ അത് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ പകുതി വശം പുറത്തേക്കായിട്ട് ഫിറ്റ് ചെയ്യാം. എന്നാലേ നമുക്ക് ബാക്കി വശം അമർത്താൻ പറ്റുള്ളൂ. മുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അല്ല ഇതേപോലെ അമർത്താൻ പറ്റുള്ളൂ. നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. സ്വിച്ചും ബാറ്ററിയാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് മോട്ടർ എന്ന് പറഞ്ഞാൽ 2 വയറിൽ നെഗറ്റീവ് വയർ കട്ട് ചെയ്യാം. അത് മൊത്തം ഇൻസ്റ്റലേഷൻ്റെ അത് കളയാം 2 സൈഡിൽ നിന്ന്. ഇൻസ്റ്റലേഷൻ്റെ കഴിഞ്ഞിട്ട് നമുക്ക് 2 വയറിൻ്റെ മുമ്പൊന്ന് പിരിച്ച് വെക്കാം. കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്ലിപ്പിൻ്റെ ഒരു വയറും ഈ ബ്ലാക്ക് വയർ തമ്മിൽ നമുക്കൊന്ന് പിരിക്കാം. ബാക്കി വന്ന 2 വയർ നമുക്ക് സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച സ്വിച്ച് വെച്ചങ്ങ് ഷോൾഡർ ചെയ്യാം. 2 സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാനുള്ള ബാക്കി 2 വയർ നമ്മൾ ഷോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് ടേപ്പ് നമുക്ക് ബാറ്ററി മേലും സ്വിച്ച് മേലും സെറ്റാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ടേപ്പ് പൊളിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ബാറ്ററി ആ മിനി മോട്ടർ ഇടയിലേക്ക് ഒട്ടിച്ച് വെക്കാം. അപ്പം ബാറ്ററി ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ സ്വിച്ചും ഒട്ടിച്ച് വെക്കാം. നമ്മുടെ ഡോർ അലാറത്തിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അടുത്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു 2 ബേസ് പോയിൻ്റ് കഷ്ണത്തിൽ നമുക്ക് ക്ലിപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടി നമുക്ക് ത്രെഡ് എടുക്കുക. ത്രെഡ് 2 ബേസ് പോയിൻ്റ് കഷ്ണം എടുക്കുക. അത് 2 തുളയിടുക. എന്നിട്ട് ഒരു ബേസ് പോയിൻ്റ് കഷ്ണത്തിനകത്തേക്ക് ഒരു നൂലെടുത്ത് നമുക്കൊന്ന് കെട്ടാം. അത് 2 അറ്റം കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയ കട്ടി പറഞ്ഞ ബേസ് പോയിൻ്റെ ഭാഗം കട്ടി കൂടി ബേസ് ബോർഡിൻ്റെ ഭാഗത്ത് നമുക്ക് കുറച്ച് ഡബിൾ സ്റ്റാപ്പ് ചിത്രം അപ്ലൈ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ടി കുറഞ്ഞ ബേസ് ബോർഡ് ആ ക്ലിപ്പിൻ്റെ ഇടയിലേക്കായിട്ട് വെക്കാം. ക്ലിപ്പ് ഒന്ന് അമർത്തിയിട്ട് അതിൻ്റെ ഇടയിലേക്കായിട്ട് വെക്കാം. പിന്നെ സ്വിച്ച് ഓൺ ചെയ്യാം. നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ടെസ്റ്റിംഗ് ചെയ്യാൻ പോകും. അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബേസ് ബോർഡ് അടിയിലേക്ക് 3 ലെയറായിട്ട് ഡബിൾ സ്റ്റാപ്പ് ചിത്രം ഒന്ന് അപ്ലൈ ചെയ്യണം. എന്നാലും നമുക്കത് ഒട്ടിച്ച് വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് നേരെ ടെസ്റ്റിങ്ങിലേക്ക് പോവാം. ഇന്നത്തെ ഡോർ അലാറത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. എന്താണ് ഡിസ്ലൈക്ക് ചെയ്തോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ചെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിന് നല്ല വീഡിയോ ആയി അടുത്ത വീഡിയോയിൽ കാണാം. ഇറ്റ്സ് മീ സിദ്ധാർത്ഥ് വി ആർ സൈനിങ് ഔട്ട്.